അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ അടുത്തുള്ളൊരു അടിപൊളി ഫാമും അതിലെ കുറച്ച് മൃഗങ്ങളെയുമാണ് ഇന്ന് ഞാൻ ഇവിടെ പരിചയപ്പെടുത്തുന്നത്. ഇതിനകത്ത് നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റിന് നമുക്ക് കാണാൻ സാധിക്കുന്നത് കുറച്ച് ഒട്ടകങ്ങളെയാണ്. മെയിനായിട്ട് ഇത് ഒട്ടകങ്ങൾക്കുള്ള ഫാമാണ്. അതുപോലെ തന്നെ ഇവിടെ പല തരത്തിലും നിറത്തിലുമുള്ള പശുക്കളും ആടുകളും കോഴികളും മുയലുകളും അതുപോലത്തെ ഒരുപാട് ജീവികളും ഇവിടെ കാണാനുണ്ട്. ഈ ഫാം സ്ഥിതി ചെയ്യുന്നത് ബുറൈദയിലെ ഹെദയ എന്ന സ്ഥലത്താണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ജീവിയാണ് ഒട്ടകം. എനിക്കറിയുന്ന കുറച്ച് ഗുണങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. മറ്റു ജീവികളിൽ നിന്നും ഡിഫറൻ്റ് ആയ ഒരു ജീവിയാണ് ഒട്ടകം. വിശുദ്ധ ഖുർആനിൽ ഇതിനെക്കുറിച്ച് പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടില്ലേ? അവർ ഒട്ടകങ്ങളിലേക്ക് നോക്കുന്നില്ലയോ? അതിൻ്റെ കാലുകൾ തന്നെയാണ് അതിൻ്റെ പരമപ്രധാനം. 200-300 കിലോഗ്രാം ഭാരം വരുന്ന ഭാരം അതിൻ്റെ പുറത്ത് വെച്ചാൽ നിഷ്പ്രയാസം അതിൻ്റെ കാലുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കുന്ന ഏക ജീവിയാണ് ഒട്ടകം. മരുഭൂമിയിൽ എത്ര ശക്തമായ കാറ്റടിച്ചാലും അതിൻ്റെ കണ്ണിൽ ഒരു തരി മണൽ പോലും ആകില്ല. അങ്ങനെയാണ് അള്ളാഹു അതിൻ്റെ കൺപോളകൾ സംവിധാനിച്ചിട്ടുള്ളത്. 50 ഡിഗ്രി ചൂടുള്ള സമയത്തും ചൂടുള്ള വായുവിനെ തണുപ്പിക്കാൻ കഴിയുന്ന ജീവിയാണ് ഒട്ടകം. മരുഭൂമിയിലെ കപ്പൽ എന്നും ഇതിനെ അറിയപ്പെടും. ഇവിടെ നല്ല ഭംഗിയുള്ള പശുക്കളെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. എല്ലാം കൊണ്ടും നല്ല ലക്ഷണമുള്ള കണ്ണിൽ കുളിർമയേകുന്ന ഒരുപാട് നല്ല പശുക്കൾ ഇവിടെയുണ്ട്. പശുവിനെ നമ്മൾ വാങ്ങുമ്പോൾ നല്ല ബ്ലാക്ക് കളർ കൂടിയത് സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ വാൽ നല്ല നീളമുള്ളതാണെങ്കിൽ ഒരുപാട് പാല് തരുമെന്നാണ് പറയപ്പെടുന്നത്. അത് രാവിലെ തന്നെ ഇതിൻ്റെ കൂട്ടിൽ നിന്നും വിൽക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നല്ല രസമാണ് ഈ കാഴ്ച കാണാൻ. ഇനി നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള പക്ഷികളെയും മുയലുകളെയും മറ്റ് ജന്തുക്കളെയും കാണാം. ഇവിടെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ലവ് ബേർഡ്സുകളും പ്രാവുകളുമുണ്ട്. ഈ പ്രാവുകൾ ജോഡി 80 റിയാൽ വില വരുന്നുണ്ട്. സാധാ പ്രാവുകൾ ജോഡി 10 റിയാൽ മുതൽ കുറഞ്ഞ വിലക്ക് കിട്ടും. ഇത് വെറൈറ്റിയും പിന്നെ പുറത്തുനിന്ന് വന്നതും കൊണ്ടാണ് കുറച്ച് വില കൂടുന്നത്. ഈ കാണുന്ന ലവ് ബേർഡ്സ് ജോഡി 80 റിയാൽ മുതൽ വില വരുന്നുണ്ട്. ഈ കാണുന്നത് ഒരു വെറൈറ്റി ആയ കോഴിയാണ്. ഇതിന് ഏകദേശം 100 റിയാലിൽ മുകളിൽ വില വരുന്നുണ്ട്. ഇവിടുത്തെ ലവ് ബേർഡ്സ് ഒരുപാട് ഫ്രണ്ട്ലിയാണ്. മറ്റു ലവ് ബേർഡ്സ് പോലെ പെട്ടെന്ന് പറന്നു പോകുന്നൊന്നുമില്ല. നല്ലൊരു ഇണക്കമുള്ള ആട്ടുംകുട്ടി അടുത്ത് വന്നപ്പോൾ ഞാനൊന്ന് എടുത്തു നോക്കി. ഈ മാർക്കറ്റിൽ ഒരു ഇണക്കമുള്ള ഒരു പാമ്പിനെയും വിൽക്കുന്നുണ്ട്. കസ്റ്റമേഴ്സിന് പേടി മാറാൻ കയ്യിൽ അവർ വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ പാമ്പിൻ്റെ വില 250 റിയാലാണ്. ഇത് വിഷമില്ലാത്തൊരു പാമ്പാണെന്നാണ് തോന്നുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് തൊടാൻ പേടിയായി. ഇത് നമ്മുടെ നാട്ടിൽ കാണുന്ന പ്രാവുകളും താറാവ് കുട്ടികളുമാണ്. ഇത് ജോഡി 10 റിയാൽ മാത്രമേ ഉള്ളൂ. ഇത് ഇവിടുത്തെ നാടൻ കോഴികളാണ്. ഇത് 17 റിയാൽ മാത്രമേ വില വരുന്നുള്ളൂ.
ഈ കാണുന്ന മുയലുകൾ അതിരാവിലെ ആയതുകൊണ്ട് ഉറക്കത്തിലാണ്. ഇതിൻ്റെ വില ജോഡി 40 റിയാൽ മുതലാണ്. ആദ്യം തന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, ഇവിടുന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും മേടിക്കണമെന്ന് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളിത് ആദ്യം തന്നെ മേടിച്ചു വെക്കണം. നമ്മൾ തിരിച്ചു പോകുമ്പോൾ മേടിക്കാമെന്ന് കരുതിയാൽ ഇവിടുത്തെ സ്റ്റോക്ക് മുഴുവൻ പെട്ടെന്ന് തീർന്നു പോകുന്നതാണ്. ഞങ്ങൾ തിരിച്ചു പോകുമ്പോൾ വാങ്ങാമെന്നാണ് കരുതിയത്. പക്ഷേ ഇതെല്ലാം വിറ്റുപോയെന്നാണ് അവർ പറഞ്ഞത്. അവസാനം ഞങ്ങൾക്കൊരു ട്രേ കാടമുട്ട മാത്രമേ കിട്ടിയുള്ളൂ. ഈ സൂക്കിലേക്ക് വരികയാണെങ്കിൽ അതിരാവിലെ സുബഹി കഴിഞ്ഞ ഉടനെ ഓപ്പണിംഗ് ആണ്. ഏകദേശം 7 മണിയാകുമ്പോൾ ഇതെല്ലാം വിറ്റ് തീരുന്നതാണ്. മുയലുകളെല്ലാം ഇപ്പോഴും ഉറക്കത്തിലാണ്. പിന്നെ ഇവിടെ കാടയും കാടമുട്ടയും ഉണ്ട്. കാടക്ക് ജോഡി 20 റിയാലും കാടമുട്ട 100 എണ്ണം 25 റിയാൽ മാത്രമേ വില വരുന്നുള്ളൂ. ഈ കാണുന്ന കോഴിക്ക് ജോഡി 150 റിയാലോളം വില വരുന്നുണ്ട്. വെള്ളിയാഴ്ചയാണ് ഈ മാർക്കറ്റിൽ കൂടുതൽ ആളുകളും അനിമൽസും ഉണ്ടാവാറ്. എല്ലാ ആഴ്ചകളിലും വ്യത്യസ്തമായ അനിമൽസ് ഉണ്ടാവാറുണ്ട്. ഈ കാണുന്ന ഡാമിൽ ഇപ്പോൾ വെള്ളമില്ല. മുൻകാലത്ത് ഇതിൽ നിന്നാണ് ഒട്ടകങ്ങൾക്കും മറ്റ് ജീവികൾക്കും വെള്ളം കൊടുത്തിരുന്നത്. അപ്പോൾ എൻ്റെ ഈ ചെറിയ അറിവ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്തു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.